Namaskaram. News and Views Varthasamvadam Arambikinu. Ubadeshaka Vrindam Nalgia Atma Vishwasatil Pradhanamandri Padatileran Uringinuna Rahul Gandhike Pradipaksha Nedarsthanam Polum Urappikkan Agathathu Kadutha Nirashayanu Nalgiyathu Narendra Modi Rendamathum Rajyathe Nayikkumbol Marupakshathu Iniyum Oru Anju Kollam Ettumuttan Ippol Kude Ullavarokke Oppam Kanumennu Urappillatha Avasthayilanu Congress in the Talapata, Undo Ileo in Urapicha Parayanagata, Rahul Neram Iditi Vilkumbol Oro Divasavum Unagil BJP Lake Kurumari Evidavarta Alangil Officeical than a Bodumati BJP Office Ayakata Adum Alangil Sundam Party Uda Paribadi Polum Marana BJP Uda Nayam Nadapilakan Shumikina Sundam Party Uda Nedar Tutrula Samstana Sarkarigale Kurchula, breaking news. Bharanam Turangi Epol Tane Adya Pradhanamandri, Jawaharlal Nehruvine, Villan Akuna, Amit Shayuda Tandrangal Kudi Agambul Asha Nashikyatavar, Ninjil Kaivacha, Pradichaki Vagayundo in the Chodichupogayan. E. Paschatalatil News and Views Varthasamvadam Unaikina, Chodin Rajam Naikim and the Karidia Rahul. Congress party engilum naikimo Mukhya Pratipakshamaya Congress in the Ippolathe Nayakan Aaru Congress Ippol Goreksha Samudikarkoppamo Avar Thallikkunnavarude Koodeyo Congress Thalarumbol Kai Pidichuyarthendavar Dishabodham Nalkan Koodeyundo Nehruvine Thalli Paidragam Thiruthunnavare Neridan Congress in the Paribadi Enda Neda Vare Arana Party Naikinadu Ubadeshikan Dishabodhan Nalgan Congress in a Opam Arakayunda News and Views Varthasamvadam E. Visham Parishudikimbol Churchill Chirinada Mun MP Advocate Dr. A. Sambath Congress Neda Advocate PM Suresh Babu BJP Sahayatragan Mudurna Madhima Pravatagamaya Shri KVS Haridas Endeavor. Sir PM Suresh Babu Rajata Narendra Modi Randamuram Ipo Turangi Rikiana Nala Mudala Deham Manki Batum Windamarabikinu and Nanavarta Pradipachata Mukhya Pradipacha Party Naikan Arunda in the Choditana Endan Marubadi Paraiga Rahul Gandhi Undo Ileode. Rahul Gandhi Pradipaksha Aikya Nedrutva Nirayil Endayalum Undagum Adhen Congress President Ayi Todarunnundo Illayo Ennulla Karyathil Matrame Oru Samshayam Baki Kidakkunnullu Pradipaksha Rashtriyathil Pradipaksha Rashtriyam Ennu Uddeshikkunnathu BJP Yude Janaviruddha Rashtriyathinethiraya Poratathil Munpil Ninnukondu Poradunna Karyathil Sri Rahul Gandhium, Adahetende, Ella Vida, Sarva Sainyangalum, Yangaladakamula, Ella Algalum, Yadur Chanjelu Milade, Nelakulum, Yena Kairitil, Eniki, Urapudalgan Gadium, A Kairitil, Uritaratilumula, Uru Ashanga, Pratibacha Rastrium, Kuddal Sakta Maganam and Nagrihikuna, Tangalum, Yanum, Ellam, Adakamula, A Podu, Jena Samuhatine, Undavendadilla, Enana. Sri PM Suresh Babu in a Vishusikan, Agrahik in the Ralanian. In the Agraham endo Aikolate, but Shirajatinde, Pradipachata Neda Wagan, Pradipachatana Mukhya Party, Addiction Agan Polum, Ipol Madikin the Sri Rahul Gandhi Anna, Irajatan Aikan, Congress Minota Vadri Picha, Pradhanamandras Tanarti, Ikalamatrem Uyarti Katial. In the Gunda Deham, Ipol Addiction Stana Taker. ഒരു സംശയം ആശങ്ക ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നത് വിശദീകരിക്കേണ്ടതല്ലേ എന്താണ് പ്രശ്നം കോൺഗ്രസ് ആണോ കോൺഗ്രസ്സിന് പുറത്താണോ പ്രശ്നം കോൺഗ്രസ്സിന് പുറത്താണ് എന്ന് തോന്നുന്നില്ല ചെറിയ ചോദ്യമൊക്കെ ഉണ്ടാകാം കോൺഗ്രസ്സിന് പുറത്ത് പക്ഷേ കോൺഗ്രസ് തന്നെ ആയിരിക്കും അദ്ദേഹത്തെ പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ്
എനിക്ക് തോന്നുന്നത്. അതല്ലാതെ ഇതിനകത്ത് ഞങ്ങൾക്കോ അദ്ദേഹത്തിനോ ഒരു തെറ്റും പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയ സംവിധാനം ഉണ്ടാകണം എന്ന ഒരു തീരുമാനത്തിൽ കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടും അത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹവും അതിന് തയ്യാറായി വന്നിട്ടുണ്ട്. പക്ഷെ പ്രതിപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ ഇടയിൽ ആ കാലഘട്ടങ്ങളിലൊന്നും തന്നെ ഒരു ഐക്യ നേതൃത്വ നിര ഉണ്ടാക്കിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, നമുക്ക് ആർക്കും കഴിഞ്ഞില്ല. ആദ്യം തന്നെ ഇടതുപക്ഷവും സി പി എമ്മും പറഞ്ഞത് ഞങ്ങൾ കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യത്തിനില്ല, അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ടാകും, ഞാനൊരിക്കലും അതിനെ കുറ്റപ്പെടുത്താൻ തയ്യാറാവുകയില്ല. കാരണം രാഷ്ട്രീയ അസ്തിത്വത്തെ, അവരവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തെ ബലി കൊടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ സഖ്യത്തെ ഒരു പാർട്ടിയും ആഗ്രഹിക്കുകയില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാനതിനെ അംഗീകരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അത്തരമൊരു നിലപാട് സി പി എമ്മും ഇടതുപക്ഷവും എടുത്തു. രണ്ട്, പിന്നീട് വന്നു നമ്മൾ പല സംഗതികൾ എടുത്തപ്പോൾ ഉണ്ടായ സംഭവങ്ങൾ എന്തൊക്കെയാണ്. പശ്ചിമബംഗാളിൽ മമതാ ബാനർജി പറയുന്നത് അവരൊറ്റയ്ക്ക് മതി, സഖ്യമൊന്നും വേണ്ട, അതിനകത്ത് ഒരു തീരുമാനമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇതെല്ലാം നടക്കും എന്ന് പറഞ്ഞ് ദയനീയമായി ആ കാര്യത്തിലൊരു പരാജയം സംഭവിച്ചു. പിന്നീട് യു പി പോലെയുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ, ആ യു പിയിലെ അവർ പറഞ്ഞത്, യു പിയിലെ മായാവതി പറഞ്ഞത്, കോൺഗ്രസിനെ കൂട്ടിയാൽ കണ്ടാൽ ഞങ്ങൾ കിട്ടുന്ന വോട്ട് പോലും ഉണ്ടാവുകയില്ല. അഖിലേഷ് യാദവ് പറഞ്ഞു കോൺഗ്രസുമായി 2017 കൂട്ടുചേർന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് എൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം പോലും പോയത് എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ അകറ്റി നിർത്താൻ അവർ പരിശ്രമിച്ചു. അത് അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് ഒരു ശക്തി ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ജനങ്ങളുടെ ആ വികാരമുള്ള ജനങ്ങളുടെ മുൻപിൽ ഒരു വയബിൾ ഓൾട്ടർനേറ്റീവായി അവതരിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. യു പി എക്ക് ഒട്ടും കഴിഞ്ഞില്ല. യു പി എയോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാഗ്രഹിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, ഞങ്ങൾ യു പി എ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്കും അതിൽ കഴിഞ്ഞില്ല. അപ്പോൾ ജനങ്ങൾ ഇവർ നന്നാവില്ല എന്ന രാഷ്ട്രീയം തീരുമാനമെടുക്കുകയും ജനങ്ങൾ ബി ജെ പിയെ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി അധികാരത്തിലേറ്റുകയും ചെയ്തു എന്ന ഒരു നിരീക്ഷണത്തിനും കൂടി പ്രസക്തി ഇല്ലേ എന്ന് ഞാൻ ഒരു വിഷ്ഫുൾ തിങ്കിങ് എന്നുള്ള നിലയിൽ പ്രസക്തമായി ഇവിടെ ഉന്നയിക്കുകയാണ്. അതാണ് ഈ പരാജയത്തിൻ്റെ കാരണം എന്ന ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത്തരമൊരു ചിന്തക്ക് കൂടി ഇതിനകത്തൊരു പ്രസക്തി ഇല്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. ശ്രീ പി എം സുരേഷ് ബാബു എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്നതിന്റെ ഗവേഷണമൊക്കെ ഇനിയും നടക്കേണ്ടതുണ്ട്, അതൊക്കെ നടന്നുകൊള്ളട്ടെ. പക്ഷേ ഈ സന്ദർഭം എന്ന് പറയുന്നത് രാജ്യം ഇപ്പോൾ എങ്ങോട്ടേക്ക് പോകുന്നു എന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്ന അങ്ങേപ്പോലുള്ളവർക്ക് ഒക്കെ മനസ്സിലാകേണ്ടതാണ്. ആ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നവർ കൃത്യമായി അത് മനസ്സിലാക്കി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാകേണ്ടതുമാണ്. ജവഹർലാൽ നെഹ്റുവിനെ പോലും വില്ലനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം, ആദ്യ പ്രധാനമന്ത്രിയെ പോലും ആ രീതിയിൽ നിങ്ങളുടെ പാർട്ടിയുടെ നേതാവ് എന്ന രീതിയിലുള്ള അവതരിപ്പിക്കപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിനെ പോലും ആ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ പ്രതിരോധിക്കാനാകാത്ത ഒരു സംവിധാനം, അതുപോലെ നിങ്ങൾ ഉയർത്തിക്കാട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വിശ്വാസത്തെ അല്ലെങ്കിൽ നിലപാടിനെ, ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയുടെ തന്നെ, ഞാൻ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി സർക്കാരിനെ കുറിച്ചാണ് പറയുന്നത്, അവിടെ നിന്ന് വന്ന ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് വേണമെങ്കിൽ താങ്കൾക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യത്തെ കുറിച്ചാണ്, പെഹലുക്കാന്റെ പേരിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ചാർജ് ഷീറ്റിനെ കുറിച്ചാണ്. നിങ്ങളുടെ നിലപാടിന് വിരുദ്ധമായ ബി ജെ പി ആണോ അവിടെ ഭരിക്കുന്നത് എന്ന് സംശയമുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് അവിടെ വരുന്നത്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ, അതിനെ നയിക്കാൻ, ഉപദേശിക്കാൻ നിൽക്കേണ്ട കോൺഗ്രസിന്റെ അധ്യക്ഷൻ അവിടെ ഇല്ല. ഇനിയും എത്ര കാലമെന്ന് പറയാൻ സാധിക്കുന്നില്ല. പതിവ് പോലെ തന്നെയാണോ കോൺഗ്രസിൽ കാര്യങ്ങൾ? അല്ല, അതിനകത്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് അതിനകത്ത് വേവലാതിയില്ല. ഞങ്ങൾക്കൊരു ഹീലിംഗ് പീരിയഡ് എന്നുള്ള നിലയിൽ ഈ പീരിയഡിനെ കാണാൻ, ഈ സമയത്തെ കാണാൻ ഞങ്ങൾ തയ്യാറാണ്. കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിൽ ഉത്കണ്ഠ മനസ്സിലുണ്ടെങ്കിൽ പോലും ഇത് സാധാരണഗതിയിൽ അതിനെ തരണം ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇതെല്ലാം നിയമപരമായ കാര്യങ്ങളും അതുപോലെയുള്ള പോലീസ് ആക്ഷൻസിൻ്റെയൊക്കെ കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഇലക്ഷൻ്റെ മുമ്പ് മധ്യപ്രദേശിലെ ഒരു ഒരു പശുക്കടത്തിൻ്റെയോ മറ്റോ പേരിൽ ഒരു FIR ഇട്ട്, അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി ശ്രീമാൻ കമൽനാഥ് അത് ശരിയല്ല, അങ്ങനെ വേണ്ടതില്ല, ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന നിലയ്ക്ക് തീരുമാനമെടുത്തു. പക്ഷേ ആ കാലഘട്ടം മുഴുവൻ ഒരു മാസക്കാലത്തോളം കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ മുഴുവൻ ചർച്ച അതുമാത്രമായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോഴും വീണ്ടും രാജസ്ഥാനിലെ ഒരു സംഭവം കൊണ്ട് എടുത്തുകൊണ്ടുവന്ന് ചർച്ച ചെയ്യുകയാണ്. ഇപ്പോഴും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഫിനിഷിംഗ് പോയിന്റിൽ എത്തി നിർത്തേണ്ടത് കോൺഗ്രസിനെയാണ് എന്ന നിലയ്ക്കാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മാറ്റാൻ കഴിയുന്നില്ല. മുഖ്യ കേന്ദ്രങ്ങളിൽ മാത്രമല്ല ഇത് ചർച്ചാ വിഷയം. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള കാലഘട്ടങ്ങളിൽ അങ്ങനെയാണെന്ന് പറയുന്നത് സ്വാഭാവികവുമാണ്. ഇന്നിപ്പോൾ ഈ രാജസ്ഥാനിലെ കഥ രാജ്യത്തോട് പറഞ്ഞിരിക്കുന്നത് AIMIMന്റെ നേതാവ് ഒവൈസിയാണ്. ഹൈദരാബാദിൽ നിന്നാണ് പറയുന്നത്. ന്യൂനപക്ഷങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്, ഞങ്ങൾ വിശ്വസിച്ച കോൺഗ്രസിനെ ഇനി വിശ്വസിക്കാൻ പറ്റില്ല, ഞങ്ങളെ ചതിച്ചു വഞ്ചിച്ചു എന്ന് പറയുന്നത് ഒവൈസിയെ പോലുള്ളവരാണ്. കോൺഗ്രസിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരല്ല. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ കാണേണ്ടതില്ല. ന്യൂനപക്ഷങ്ങൾ മറ്റൊരു രീതിയിൽ കോൺഗ്രസിനോടൊരു സമീപനം എടുക്കുന്നത് ഇടത്ത് പോലും അതിനെ നിയന്ത്രിക്കാനും നയിക്കാനും അവർക്കൊരു വിശ്വാസം കൊടുക്കാനും കോൺഗ്രസിന് അവിടെ നേതാവില്ല എന്നതാണ് ചർച്ചാ വിഷയം. അല്ല, അതൊരു ഒരു വസ്തുത അതിനകത്ത് ഉണ്ടോ എന്നുള്ളത് ഒവൈസിയുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ നിലപാട് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് എനിക്കിപ്പോൾ ചകർന്നെടുത്ത് പറയാൻ കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട ബസന്ത്, ബഹുമാനപ്പെട്ട ഇവിടെ ഉണ്ട് നമ്മുടെ പാർലമെന്റ് മെമ്പറായിരുന്ന നമ്മുടെ പിന്നെ പേര് വിട്ടുപോയെന്നുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനൊരു പക്ഷേ സമ്പത്ത് ഇവിടെ ഉണ്ട്. ക്ഷമിക്കണം, പെട്ടെന്ന് ഈ സ്ലിപ്പാണ് ഞാൻ ഓർമ്മയുടെ കാര്യത്തിൽ. അതുകൊണ്ട് സമ്പത്ത് അവിടെയുണ്ട്. സമ്പത്തിനൊരു പക്ഷേ ഒവൈസിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഇടക്കാലഘട്ടത്തിൽ നടത്തുന്ന നിലപാടിനെക്കുറിച്ച് പറയാൻ കഴിയുമായിരിക്കും. അദ്ദേഹം അത് പറയുമ്പോൾ നമുക്കത് മനസ്സിലാകും ആ നിലപാട് എന്തായിരുന്നു എന്ന്, കോൺഗ്രസിനെയോട് കാണിച്ചിട്ടുള്ള സ്നേഹങ്ങളും കാര്യങ്ങളും ഒക്കെ എന്താണ് ആന്ധ്രാപ്രദേശിലും മറ്റു നടപടികളിലൊക്കെ എന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അത്ര വേവലാതിപ്പെടുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ നിലപാട് ഇടതുപക്ഷത്തിനുണ്ടാവരുത് എന്ന ആഗ്രഹം മാത്രമാണുള്ളത്. ഒവൈസി പറയുകയോ പറയാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, അദ്ദേഹം കാലത്തിനനുസരിച്ച് സംസാരിക്കുന്നു എന്നൊരു നിഗമനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അത് തിരുത്തേണ്ടതാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തിരുത്താനും തയ്യാറാണ്. ശ്രീ സുരേഷ് ബാബു ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യത്തിൽ ഇടതുപക്ഷത്തു നിന്നും ഒരു ചലനം നമ്മൾ അറിയേണ്ടതുണ്ട്. അവിടുത്തെ സൂചന എങ്ങനെയാണ് എന്നുള്ളത്. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിർണായകമായ നിലപാടുകൾ എടുത്ത രാഷ്ട്രീയ ചലിപ്പിക്കുന്നതിന് വേണ്ട രീതിയിൽ ചുക്കാൻ പിടിച്ച ഇടത് നേതാക്കൾ, CPMന്റെ നേതാക്കൾ നമുക്കുണ്ട്. ഇപ്പോഴും ഇത്തവണയും തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഘട്ടങ്ങളിലൊക്കെ അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ രാജ്യം ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലൂടെ നീങ്ങുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് പാർട്ടി വല്ലാതെ ആശങ്കയിൽപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി രാഹുൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് പോലും കോൺഗ്രസ് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് കോൺഗ്രസിൽ സാധാരണ നടക്കുന്നതാണ് എന്ന് നമുക്ക് പറഞ്ഞു പോകാൻ സാധിക്കുമെങ്കിലും ഇടതുപക്ഷത്തിന് എന്താണ് അക്കാര്യത്തിലുള്ള ചിന്ത? ഡോക്ടർ ലാൽ, ഒരു കാര്യം, ഇപ്പോൾ 17 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 19 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരാജയമാണ് സംഭവിച്ചത്. ഞങ്ങൾക്ക് 35% വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വിജയം എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സാധാരണ മലയാള ഭാഷയിലുള്ള ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയുന്ന ആത്മപരിശോധന, അത് CPIM ഏറ്റവും താഴെത്തട്ട് ബൂത്ത് തലങ്ങളിൽ നിന്ന് തന്നെ അത്തരത്തിലുള്ള പരിശോധന അത് സവിസ്തരം നടത്തുന്ന ഒരു കാലം കൂടിയാണ്. പരാജയം തന്നെയാണ്. ഏറ്റവും ചുരുങ്ങിയ ഭൂരിപക്ഷത്തിൽ ഒരു വോട്ടിനാണ് എങ്കിൽ പോലും ഒരാൾ വിജയിക്കുമ്പോൾ ആദ്യം ഓടിയെത്തിയാൽ ജയിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ ഈ
തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി, നമ്മുടെ ഇവിടെ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ അല്ല, ലിസ്റ്റ് സമ്പ്രദായമല്ല എന്നുള്ളത് കൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിക്കുക എന്നുള്ളത്. നമ്മൾ അത്തരം കാര്യങ്ങളിൽ ആ വിജയികളെ എല്ലാവരെയും അഭിനന്ദിക്കുകയും ഞങ്ങളുടെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ചർച്ച നടത്തുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വത്തെ അടച്ചാക്ഷേപിക്കാനായി ഞാൻ ഈ വേള ഉപയോഗിക്കുകയല്ല. അങ്ങനെ ദയവായി തെറ്റിദ്ധരിക്കരുത്. അത് കെ വി സി ചേട്ടനായാലും അഡ്വക്കേറ്റ് ശ്രീ സുരേഷ് ബാബു ആയാലും നമ്മുടെ പ്രേക്ഷകരായാലും, ഞാൻ ഈ ചർച്ചയിൽ ഇവിടെ ഡോക്ടർ ലാൽ ഉന്നയിച്ച ചില വിഷയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഞാൻ കാണുന്നത്, അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ തിരസ്കരിക്കാൻ വേണ്ടി നടത്തുന്ന വല്ലാത്ത വെപ്രാളത്തെയാണ്. ഈ 15ഉം 16ഉം ലോക്സഭകളിൽ ഞാൻ അംഗമായിരിക്കുമ്പോൾ രണ്ടാം യു പി എ സർക്കാരും അതിനുശേഷമുള്ള ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ്, 16ാം ലോക്സഭയിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു, എൻ ഡി എക്ക് വ്യക്തമായ നല്ല ഭൂരിപക്ഷമുണ്ട്. പ്രധാനമന്ത്രി ലോക്സഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളിൽ ഒരു പ്രസംഗത്തിൽ മാത്രമാണ്, ഒരൊറ്റ പ്രസംഗത്തിൽ, പാർലമെൻറ്റിൽ വരാതിരുന്നു എന്നുള്ളതും പാർലമെൻറ്റിൽ മറുപടി അദ്ദേഹത്തിൻ്റെ പി എം ഒയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് നൽകിയിരുന്നില്ല എന്നുള്ള കാര്യവും പാർലമെൻറ്റിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്താണ് പറഞ്ഞിരുന്നത് എന്നുള്ളതും ഇന്ത്യയിൽ പറയേണ്ടത് പുറത്താണ് പറഞ്ഞിരുന്നത്, അത്തരം കാര്യങ്ങൾ അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയം അവർക്ക് നേടാനായി കഴിഞ്ഞു എന്നുള്ളത്. ഇവിടെ വിഷയം ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കളെ, ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടതുപക്ഷവും വലതുപക്ഷവും വിവിധ പ്രദേശങ്ങളിലുള്ളവരും വിവിധ പ്രായക്കാരും വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നവരും അവരിൽ വീട്ടമ്മമാരടക്കമുള്ളവർ ഒരുപാട് പേരുകൾ നമുക്കറിയാം, ഒരു ഒത്തിരി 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 പേരുകൾ നമുക്കറിയില്ല. പക്ഷേ ഒരിക്കൽ പോലും ആ പേരവിടെ ഉച്ചരിക്കാതിരിക്കാൻ വല്ലാതെ അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ മോദി വെപ്രാളപ്പെടുന്നത് പോലെ തോന്നി. ഒരൊറ്റ പ്രസംഗത്തിൽ പാർലമെൻ്ററി രേഖകൾ പരിശോധിച്ചാൽ ആ കഴിഞ്ഞ 5 കൊല്ലക്കാലത്തിൽ ഒരു പ്രസംഗത്തിൽ മാത്രമാണ് ആ പേരുച്ചരിച്ചത്. ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പ്രസംഗത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തെ അങ്ങനെ വക്രീകരിക്കുന്നതായിട്ടുള്ള പ്രസ്താവനയാണ് നടത്തിയത്. അതൊരിക്കലും അത്തരത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് ഞാൻ പറയും. ബി ജെ പിയുടെ രാഷ്ട്രീയം വേറെ, സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയം വേറെ, കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം വേറെ, മറ്റ് പാർട്ടികളുടെ എല്ലാം രാഷ്ട്രീയം വേറെ. അതുകൊണ്ടാണല്ലോ നമ്മുടേതായിട്ടുള്ള ആ ഓരോ പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി നാം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. പക്ഷേ സത്യത്തെ നാം തിരസ്കരിക്കുന്നത് തെറ്റാണ്. പ്രത്യേകിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തെ നാം അങ്ങനെ തിരസ്കരിക്കുന്നതും തള്ളിപ്പറയുന്നതും തെറ്റാണ്. പണ്ഡിറ്റ് നെഹ്റു ആണോ വലുത്, അതല്ല സർദാർ പട്ടേലാണോ വലുത് എന്നുള്ളത്, മഹാത്മാഗാന്ധിയാണോ വലുത്, അതല്ല ഇനി സി രാജഗോപാലാചാര്യയാണോ വലുത് എന്നുള്ളത്, അവരെല്ലാവരും വലിയ മനുഷ്യർ തന്നെയാണ്, ആരെയും നമ്മൾ ചെറുതായി കാണേണ്ടതില്ല. അത്തരത്തിൽ നമ്മളെല്ലാവരെയും കാണുമ്പോൾ സഹ വെ കെ ജി ഉൾപ്പെടെ ഉള്ളവരെയും നമ്മൾ അങ്ങനെ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. അവിടെ തൊഴിലാളിവർഗ രാഷ്ട്രീയവും ഒപ്പം വലതുപക്ഷ രാഷ്ട്രീയവും എല്ലാം ചേർന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഈ ദേശീയ പ്രക്ഷോഭത്തിൻ്റെ മുഖ്യധാര എന്നുള്ളത്. കാശ്മീരിൻ്റെ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ എല്ലാ കുറ്റവും നെഹ്റുവിൻ്റെ തലയിലേക്ക് കൊണ്ടു തള്ളുന്നതിന് വേണ്ടിയും അവിടെ നെഹ്റുവിനെ കുരിശിൽ തറയ്ക്കാനും വേണ്ടി നടത്തുന്നതായിട്ടുള്ളൊരു പരിശ്രമം, അത് ഒരു കാരണവശാലും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തോട് നീതി പുലർത്തുന്നതല്ല. പ്രത്യേകിച്ചും പാർലമെൻറ്റിൽ, ഓൺ ദ ഫ്ലോർ ഓഫ് ദ ഹൗസ് എന്ന് തന്നെ പറയുമ്പോൾ, അതാണ് ഒരു പാർലമെൻ്ററി പദം നമുക്ക് ഉപയോഗിക്കാവുന്നത്. അത് ശ്രീ അമിത്ഷായെ പോലുള്ള ഒരു മുതിർന്ന നേതാവ് അത്തരത്തിൽ, കേന്ദ്ര ക്യാബിനറ്റിൽ അദ്ദേഹം നമ്പർ 2 ആയിരിക്കാം, ചിലപ്പോൾ നമ്പർ 3 ആയിരിക്കാം, എന്തായാലും അദ്ദേഹം ബി ജെ പിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ്, അവിടെ അത്തരത്തിൽ അദ്ദേഹം പറയാൻ പാടില്ല. ഡോക്ടർ സമ്പത്ത്, പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം, അവരുടെ അജണ്ടയെ സംബന്ധിച്ചിടത്തോളം ഇത്ര നന്നായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് പറ്റിയ ഒരാളെന്നുള്ള നിലയ്ക്കാണ് അമിത്ഷാ ആ പദം ആ രണ്ടാം സ്ഥാനത്ത് അവിടെ നിൽക്കുന്നത്. രണ്ടാണോ ഒന്നാണോ എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് തർക്കിക്കേണ്ടി വരും ഒരു പക്ഷേ ഇനി അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ. ആ രീതിയിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയിൽ അപ്പുറത്ത് ആ ഒന്നിനെ പ്രതിരോധിക്കാൻ ഉണ്ടാകേണ്ടവർ ഇല്ല എന്നതായിരുന്നു ആദ്യത്തെ പ്രധാന ചോദ്യം. അതിന് ഉത്തരം വേണ്ടേ? അത് ഡോക്ടർ ലാൽ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുക തന്നെയാണ്. പാർലമെൻറ്റിലെ അംഗബലം എത്ര എന്നുള്ളത്, അത് സാങ്കേതികമായി അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ എത്ര നടന്നിരുന്നാലും, ഞാനിപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, 16ാമത് ലോക്സഭയിൽ സി പി ഐഎമ്മിൻ്റെ അംഗബലം എത്രയായിരുന്നു? ഇക്കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ ഉൾപ്പെടെയുള്ള സി പി ഐഎമ്മിൻ്റെ അംഗബലം 9ആണ്. 2 സ്വതന്ത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ വാസ്തവത്തിൽ അംഗീകരിക്കപ്പെട്ടത് 9 പേരാണ്. ആ 9 പേരെ വെച്ചുകൊണ്ട് അതിന് തൊട്ട് മുമ്പ് 15ാം ലോക്സഭയിൽ ഞങ്ങൾ 14 പേരാണ്.
അംഗബലം കുറവായിരുന്നു എന്ന് പറയുമ്പോഴും അവിടെ പ്രതിഷേധത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും അത്തരത്തിലുള്ള ആ ഒരു നിര തീർക്കാനും ആ ശബ്ദം അവിടെ അത്തരത്തിൽ പ്രതിഫലിപ്പിക്കാനും അതിന് എല്ലാ വിധത്തിലുള്ള പാർലമെൻ്ററി മര്യാദകളും ആ വിധത്തിൽ തന്നെ ഞങ്ങൾ ഉപയോഗിച്ച് പാർലമെൻറ്റിൻ്റെ ചട്ടങ്ങൾ അത് ഒരു പക്ഷേ ചിലപ്പോൾ എക്സ്ട്രാ പാർലമെൻ്ററി ആയിട്ടുള്ളതാണ് പാർലമെൻറ്റിൻ്റെ പുറത്ത് അത്തരത്തിൽ വന്ന് ഞങ്ങളെല്ലാം അത്തരത്തിൽ പ്രക്ഷോഭം നടത്തുന്നത് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് കോൺഗ്രസിൻ്റെ എം പിമാരെ കണ്ടില്ല എന്ന് പറയുമ്പോഴും കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ കണ്ടില്ല എന്ന് പറയുമ്പോഴും അത് വാസ്തവത്തിൽ ഞാൻ അങ്ങനെ ഒരു പദം ഉപയോഗിക്കുന്നതിൽ എന്നോട് കോൺഗ്രസ്സുകാരായിട്ടുള്ള അത്തരത്തിലുള്ള സുഹൃത്തുക്കൾ ക്ഷമിക്കണം. അക്ഷന്തവ്യമായ അപരാധമാണ് അവർ പണ്ഡിറ്റ് നെഹ്റുവിനോട് കോൺഗ്രസ്സുകാർ കാട്ടിയത്. യെസ്, പത്തിരട്ടിയാണ് അങ്ങനെയാണെങ്കിൽ ഇത്തവണ സി പി എമ്മിനേക്കാൾ കോൺഗ്രസിന്റെ എണ്ണം എന്ന് പറയാവുന്ന അവസ്ഥയിലുള്ളപ്പോഴാണ് ഇത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ശ്രീ കെ വി എസ് ഹരിദാസ്, അതാണോ നരേന്ദ്രമോദിയുടെ ശക്തി? ഇപ്പുറത്ത് എണ്ണം കുറപ്പിക്കുക, അല്ലെങ്കിൽ അതിന്റെ പുറത്ത് എണ്ണം ഇനി പത്തരട്ടി ഉണ്ടെങ്കിലും, അതായത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ കോൺഗ്രസിന് എണ്ണം ഇടതുപക്ഷത്തെക്കാൾ കൂടുതൽ ഉണ്ടെങ്കിലും അവരുടെ വായടപ്പിക്കാൻ തക്കവണ്ണം ഒരു രാഷ്ട്രീയം പറയാനാകുക, അതിന് തക്കവണ്ണമുള്ള ബലം ഉണ്ടാക്കിയെടുത്തു എന്ന വിശ്വാസം ഉണ്ടാകുക, അതാണോ ഇപ്പോൾ കാണുന്നത്? നാളെ മുതലുള്ള മൻ കി ബാത്തിൽ ആരോടാണപ്പോൾ ഇനി സംസാരിക്കാൻ പോകുന്നത്? പ്രതിപക്ഷത്താരുമില്ലാത്ത അവസ്ഥയിൽ ഉള്ളപ്പോൾ തന്നെ കഴിഞ്ഞ തവണ സംസാരം കുറവായിരുന്നു എന്ന പരാതി ഉള്ളപ്പോൾ ഇനി അത് ഒട്ടും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോകാൻ ധൈര്യമുണ്ടാകുന്നുണ്ടോ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് നോക്കുമ്പോൾ? അല്ല ലാലൻ, നമ്മൾ ചർച്ച തുടങ്ങിയത് രാഹുൽ ഗാന്ധി പാർട്ടിയുടെ അധ്യക്ഷനാകുമോ ഇല്ലയോ, കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധി ഒക്കെ കുറിച്ചാണ്. അത് സമ്പത്ത് എനിക്ക് തോന്നുന്നു അതിനോട് പ്രതികരിക്കാനുള്ള താല്പര്യമില്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല. നേരെ കാശ്മീരിലേക്ക് കൊണ്ടുപോയി ആ വിഷയത്തെ. കോൺഗ്രസിന്റെ ഒരു കാര്യത്തെ കുറിച്ച് ഞാനെങ്ങനെ അഭിപ്രായം? സമ്പത്ത് പാർലമെന്റിൽ ഒരു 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 അല്ല, ഞാൻ സൂചിപ്പിച്ചത് കാശ്മീരിനെ കുറിച്ച് എനിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. അമിത് ഷാ പറഞ്ഞതിനെ ന്യായീകരിക്കാനുള്ള ചുമതല ഇല്ലെങ്കിൽ പോലും അതൊരു ചരിത്രത്തിന്റെ യാഥാർത്ഥ്യമാണ്, ചരിത്ര യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞതിൽ തെറ്റുണ്ടെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് കടക്കാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല, കാരണം അത് വിശദമായ ചർച്ചകൾക്ക് ഒരുപാട് ചർച്ച ചെയ്യേണ്ടി വരുന്നൊരു വിഷയം കൂടിയാണ്. പക്ഷെ അത് ഈ കോൺഗ്രസിന്റെ ഇന്നത്തെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നത് നമുക്ക് കാണാതെ പറ്റൂല. അത് രണ്ടും കോറിലേറ്റഡ് ആണ്. ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം എന്താ? രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ തലപ്പത്തുണ്ടാകുമോ? ആ പാർട്ടിയെ ആര് നയിക്കും? സ്വതവേ ദുർബല ആയിട്ടുള്ള ഒരു പ്രസ്ഥാനം, അതിന് കരുത്തുറ്റ ഒരു നേതാവ് കൂടി ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൽ അതൊരു ദോഷമാണെന്ന് ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണങ്ങൾ പലതും ഉണ്ടാകും. കോൺഗ്രസിനെത്തില്ലല്ലോ. അപ്പോൾ ഇനി അതൊരു നല്ല അവസ്ഥയിലേക്ക് പോകാൻ പോകുന്നു എന്ന് ബി ജെ പിക്ക് വേണമെങ്കിൽ വിലയിരുത്താം. അല്ല, അങ്ങനെയല്ല അല്ലേ. ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുള്ള എന്താ പ്രധാനപ്പെട്ട വിഷയം? നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാള് അതിന്റെ അധ്യക്ഷനായിട്ട് അതിന്റെ തലപ്പത്തുണ്ടായേ പറ്റുള്ളൂ. അത് അവർക്ക് നിർബന്ധമാണ്. ഏത് കോൺഗ്രസ്സുകാരോട് ചോദിച്ചാലും അവരാദ്യം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഞങ്ങൾക്ക് പ്രസിഡന്റ് ആവാനായിട്ട് വേണ്ടത് ആ കുടുംബത്തിൽ നിന്ന് ഒരാളാണ്. അതാണ് അവരുടെ പ്രശ്നം. അവർ നേരിടുന്ന പ്രശ്നവും അത് തന്നെയാണ്. കോൺഗ്രസിനകത്ത് ഇപ്പൊ എ കെ ആന്റണിയെ പോലെ 10, 20, 18, 20 വയസ്സുകളിൽ വയസ്സുള്ളപ്പോ സമയത്ത് തന്നെ മുന്നിൽ നിന്ന് നയിച്ച് നേതൃനിരയിലെത്തിയ എത്രയോ കോൺഗ്രസ്സുകാരുണ്ട്. പാരമ്പര്യമുള്ള കോൺഗ്രസ്സുകാരില്ലേ? അവരെ ഉയർത്തിക്കാട്ടി അവരെ മുന്നിൽ നിർത്തി ഈ പാർട്ടിക്ക് മുന്നോട്ട് പോകാമെന്ന് ഇപ്പോഴും ചിന്തിക്കുന്നില്ലല്ലോ. ഇവരിപ്പോഴും പോകുന്നത് രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ചെന്ന് സത്യാഗ്രഹം നടത്തുക, എങ്ങനെയെങ്കിലും ഇതൊന്ന് പിൻവലിച്ച് ഈ സ്ഥാനത്ത് കയറിയിരിക്കണമേ എന്ന്. ഇനി രാഹുൽ ഗാന്ധി പിൻവലിച്ചില്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ആയാലും മതി എന്ന് നാളെ അവർ പറയും. ഇന്ന് ലാലു ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. റഷീദ് കിഡ്വായി എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ ഉപദേഷ്ടാവുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ലേഖനം ഇന്ന് ന്യൂസ് എയ്റ്റിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഇന്ന് പല സോഷ്യൽ മീഡിയയിലെ പ്രത്യേകിച്ച് ട്വിറ്ററിലും മറ്റും സജീവമായിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കണ്ടു. അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു നിർദ്ദേശം
അദ്ദേഹം ഉപയോഗിച്ച വാക്ക് രാഹുൽ ഗാന്ധി ഒരു പാട്രിയാർക്കായിട്ട് പാർട്ടിയുടെ പാട്രിയാർക്കായിട്ട് തുടരണം. അതെ, പ്രിയങ്ക ഗാന്ധി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരണം, രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ ഇറങ്ങി നടക്കണം എന്നൊരു എന്നാണ് നടക്കണം എന്നാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള നിർദ്ദേശം. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള അദ്ദേഹം ഉപയോഗിച്ച വാക്കും അതിനകത്തുള്ള ഒരു കാമറേജ് പ്ലാൻ എന്ന് പറയുന്ന യൂസേജും ആ ലേഖനത്തിലുണ്ട്. ആ കാമരാജ് പ്ലാനിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോ ഈ കോൺഗ്രസ്സുകാരെ കൊണ്ട് രാജിവയ്പ്പിക്കുന്നത് എന്നുള്ള തോന്നലും നമുക്കൊക്കെ ഉണ്ടാക്കുന്നു. നമ്മളൊക്കെ നേരത്തെ വിചാരിച്ചതാണ് ഇതൊരു കാമരാജ് പ്ലാൻ ആണോ, രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്ക് വഴിയൊരുക്കാൻ വേണ്ടിയിട്ട് പഴയ മുതിർന്ന താപ്പാനകൾ എന്നൊക്കെ നമ്മൾ സാധാരണ വാക്കാൽ പറയാനുള്ള ആൾക്കാരെ കൂടി ഒഴിപ്പിക്കാനുള്ള ഒരു പദ്ധതിയാണോ ഇത് എന്നതാണ് ഇപ്പൊ നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ശരിയായി കൂടായികയില്ല. കാരണം രാഹുൽ ഗാന്ധി വന്നപ്പോൾ മുതൽ തന്നെ നമ്മൾ കേട്ടു തുടങ്ങിയതാണ് കോൺഗ്രസിന്റെ തലപ്പത്തൊരു തലമുറ മാറ്റം ഉണ്ടാകും എന്ന്. രാഹുൽ ഗാന്ധി വന്നു, കെ സി വേണുഗോപാൽ അന്നും ജനറൽ സെക്രട്ടറിയോ തലമൂത്ത ആളുകളെ അവരുടെ ഒരു കനിവുമില്ലാതെ അവരെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ എടുത്ത് ദൂരെ എറിയുന്നതിനേക്കാൾ നല്ലതല്ലേ അവർക്ക് സ്വയം ഒഴിഞ്ഞു പോകാൻ ഒരു വോളണ്ടറി റിട്ടയർമെന്റിനുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുന്നത്? അതിനെ കളിയാക്കാനുള്ള ധാർമ്മികമായ ഒരു പ്ലാറ്റ്ഫോമിലാണോ ശ്രീ കെ വി എസ് ഉള്ളത്? അല്ലല്ല, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ ഒരു ഒരു ബി ജെ പിയിൽ ഒരു പതിവുണ്ട്. ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ സംഘടനാ ചുമതലകളിൽ നിന്ന് അവർ മാറി നിൽക്കണം എന്നൊരു വ്യവസ്ഥ സംഘടനയ്ക്കുള്ളിലുണ്ട്. അവർ മാർഗനിർദ്ദേശക മണ്ഡലത്തിലേക്ക് തള്ളിവിടും, അതല്ലെങ്കിൽ അവർ സ്വയം ഒഴിഞ്ഞു പോകും, പുറത്തേക്ക് പോകും, മറ്റു പാർട്ടിയിലേക്ക് പോകും. അല്ല, മാറി നിൽക്കാൻ ബാധ്യസ്ഥരാണ്. മാറി നിന്നില്ലെങ്കിൽ മാറ്റി നിർത്തും. അതെല്ലാ സംഘടനകളിലും ഉള്ളതാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ ഒരു നിയമം ഇന്നത്തെ നിലയ്ക്ക് കോൺഗ്രസിനുള്ളിൽ ഇല്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഉണ്ടെങ്കിൽ സുരേഷ് ബാബുവിന് പറയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഈ പുതിയ ഒരു കാമരാജ് പ്ലാനുമായിട്ട് അദ്ദേഹം വരുന്നു. അത് കോൺഗ്രസിന് നല്ലതായിരിക്കും. ചിലപ്പോൾ ഒരു ചെറിയ പുതിയ ചെറുപ്പക്കാർക്ക് മുന്നോട്ട് വരാനുള്ള അവസരം ഒരുക്കുമായിരിക്കും. പക്ഷെ ഇവിടെ ഒരു കാണേണ്ട വേറൊരു യാഥാർത്ഥ്യമുണ്ട് ലാലേ, ഞാൻ തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി രാജിക്കത്ത് കൊടുക്കാൻ ഞാൻ രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം തന്നെ കൊണ്ട് ഈ പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം തിരിച്ചറിയുന്നു എന്നതാണ്. കാരണം അത്ര ശക്തമാണ് മറുപക്ഷത്തുള്ളവര്. തനിക്ക് ഈ പാർട്ടിയെ ഒന്നിച്ച് കൂടെ നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം അംഗീകരിക്കുന്നു. അതിന് ഈ തെരഞ്ഞെടുപ്പിലെ കണക്കുകളും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിന് നമുക്കറിയാം ഏതാണ്ട് 200+ മണ്ഡലങ്ങളിൽ 51% വോട്ടോട് അല്ലെങ്കിൽ അതിലേറെ വോട്ടോട് കൂടിയിട്ടാണ് ബി ജെ പി ഇത്തവണ വിജയിച്ചത്. അത്തരത്തിൽ ശക്തമായ ഒരു ഒരു രാഷ്ട്രീയ സംവിധാനത്തെ പ്രതിരോധിക്കാൻ അതിനെ എതിർക്കാൻ തന്നെ കൊണ്ടാവില്ല, തനിക്ക് അതിന് നേതൃത്വം നൽകാൻ ഈ കോൺഗ്രസിന് ആവില്ല. രാഹുൽ ഗാന്ധിയുടെ തലയിൽ തന്നെ എല്ലാം ഇടണം എന്നില്ല. അവിടെ പ്രതിപക്ഷത്തിന്റെ അനൈക്യം എന്ന ഒരു കാര്യം കൂടി ഉപയോഗിക്കാം നമുക്കവിടെ. പ്രതിപക്ഷത്ത് അതിന് ആർക്കാണ് ഉത്തരവാദിത്വം ഐക്യമില്ലായ്മയ്ക്ക് എന്നുള്ളത് വേറൊരു ചർച്ചാ വിഷയം. പക്ഷെ ഇതെല്ലാം കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും മാത്രം കുറ്റമാണെന്ന് കരുതാനാകില്ല എന്ന് ശ്രീ പി എം സുരേഷ് ബാബു നേരത്തെ ചൂണ്ടിക്കാട്ടിയല്ലോ. അപ്പോൾ ഈ 50% കിട്ടിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും നരേന്ദ്രമോദിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് പറയുന്നത് പോലെ അതിന്റെ അപ്പുറത്ത് നഷ്ടപ്പെട്ടതിന്റെ ഉത്തരവാദിത്വവും ഒരു ഭാഗത്ത് മാത്രം വെക്കാൻ പറ്റുന്നതല്ല. അത് ബി ജെ പിയും തിരിച്ചറിയേണ്ടതുണ്ട്. ശ്രീ കെ വി എസ്, ഞാൻ തിരിച്ചു വരാം. ശ്രീ പി എം സുരേഷ് ബാബു, അപ്പോൾ ഈ കാര്യത്തിൽ ബി ജെ പി ഇപ്പോൾ കാണുന്നത് രാഹുൽ ഗാന്ധി അവിടെ തന്നെ ഉണ്ടാകണം, അത് ഒരു ക്ഷീണിച്ച അവസ്ഥയിൽ, കെൽപ്പില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം തന്നെ അവിടെ ഉണ്ടാകണം എന്ന് വിചാരിക്കുന്നവർ അപ്പുറത്തുണ്ടാകാം. ശ്രീ കെ വി എസ് അങ്ങനെ വിചാരിച്ചു എന്നല്ല, ബി ജെ പിക്ക് അങ്ങനെയൊരു താല്പര്യം ഉണ്ടാകാം അഥവാ രാഹുൽ ഗാന്ധിയാണ് നയിക്കുന്നതെങ്കിൽ. ഇനി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരാൾ ഗാന്ധി നെഹ്റു കുടുംബത്തിൽ നിന്ന് അല്ലാതെ അവിടെ നയിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതാണ് ഉത്തമം എന്ന് കെ വി എസ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, ജനാധിപത്യത്തിന്റെ വലിയ മാതൃകയാണ് എന്ന്. പക്ഷെ പഴയ ചരിത്രം കോൺഗ്രസിനെ അതിന് അനുവദിക്കുമോ? സീതാറാം കേസരിയും അതുപോലെ നരസിംഹറാവുവും ഒക്കെ നെഹ്റു കുടുംബത്തിന് പുറത്തുനിന്ന് നയിച്ചപ്പോൾ ഉണ്ടായ സമീപകാല അനുഭവം കോൺഗ്രസിനെ ഉടനെ
അങ്ങനെ ഒരു പൈതൃകത്തിൽ നിന്ന് മാറ്റി നിർത്തി ഒരു പരീക്ഷണത്തിന് അനുവദിക്കുമോ എന്നത്. അല്ലാതെ എന്ത് ചെയ്യും, എന്ത് വഴിയുണ്ട്? ഈ കാമറാജ് പ്ലാൻ ആണോ ഒരു തന്ത്രം? കാമറാജ് പ്ലാൻ ഒന്നും ഇതുവരെ ആലോചിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ഒരു ധാരണയോ അല്ലെങ്കിൽ ആ ഒരു ധാരണക്കനുസരിച്ചിട്ടുള്ള പ്രവർത്തനമോ ആയിട്ട് അതിനെ കാണുന്നില്ല. പക്ഷേ ഡോക്ടർ ലാൽ ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞതിനകത്തുള്ളൊരു വസ്തുതയുണ്ടല്ലോ. നെഹ്റു കുടുംബത്തിൽ നിന്ന് മാത്രമല്ലാതെ കോൺഗ്രസിന് പ്രസിഡന്റുമാർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു കാലഘട്ടത്തിന് ശേഷം പ്രധാനമായും രാജീവ് ഗാന്ധിയുടെ മരണശേഷമുണ്ടായ സംഭവങ്ങളിൽ നമ്മുടെ നരസിംഹറാവു വന്നു, സീതാറാം കേസരി വന്നു, അങ്ങനെയുള്ള കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഇവിടെ കണ്ടു. പക്ഷെ അന്ന് കോൺഗ്രസിനൊരു കൊഹസീവ് ഫോഴ്സാക്കി നിർത്താൻ ഈ രണ്ട് നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അന്ന് അർജുൻ സിംഗുമായി പോയി, ബഹുഗുണ പോയി, അങ്ങനെ പല ആളുകളും അപ്പുറത്തുമൊക്കെ മാറി വേറെ തരത്തിലുള്ള സമീപനങ്ങളും പാർട്ടികളും ഉണ്ടാക്കി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനം ഉണ്ടാക്കി. അങ്ങനെ വന്നപ്പോഴാണ് പിന്നീട് ഇവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിനും തിരിച്ചു പിടിക്കുന്നതിനും വേണ്ടി ഉള്ള ഒരു ഒരു ഭാഗം എന്നുള്ള നിലയിൽ സോണിയാഗാന്ധിയോട് തന്നെ വീണ്ടും ഇതിൻ്റെ നേതൃത്വപരമായ സമീപനം സ്വീകരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാലഘട്ടമൊന്നുമല്ലല്ലോ. രണ്ട് കാലഘട്ടത്തിലും 2004 2009 നടന്ന തെരഞ്ഞെടുപ്പുകളിൽ 2004 2009 നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെയുള്ള കക്ഷികളുടെയും സഹായത്തോടുകൂടി തന്നെ ഈ രാജ്യത്തൊരു ഭരണമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് 2014 അത് പരാജയപ്പെട്ടു. 2014 അത് പരാജയപ്പെട്ട് 2019 വീണ്ടും അതൊരു പരാജയം നടന്നിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കാഡർ ബേസ്ഡ് പാർട്ടിയല്ല, ഒരു കാഡറിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല. അതുപോലെ തന്നെ അതിനെ പിന്നിൽ നിന്നും നിയന്ത്രിക്കാൻ RSS ഇല്ല, അങ്ങനത്തെ കക്ഷികളൊന്നും ഇതിനകത്തില്ലല്ലോ. ഇതൊരു മാസ് ഓർഗനൈസേഷൻ, അതിനൊരു അതിൻ്റെതായ ഒരു ഒരു പ്രവർത്തന ദൗർബല്യം നമ്മൾ മുമ്പ് കാണുന്നുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് അത്. BJP നേരത്തെ 84 ഒക്കെ ഉണ്ടായ പരാജയത്തിന് ശേഷം 25-30 കൊല്ലം ടാർഗറ്റ് ചെയ്തിട്ട് മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തെ വെച്ചതുപോലെ തന്നെ കോൺഗ്രസും അത് കോൺഗ്രസ്സോടൊപ്പം നിൽക്കുന്ന കക്ഷികളും ദീർഘകാല പദ്ധതിയും ഹ്രസ്വകാല പദ്ധതിയും പ്രത്യേകം പ്രത്യേകം ആവിഷ്കരിച്ച് മുന്നോട്ട് നീക്കാനാണ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ ആദർശം ഇന്ത്യയുടെ മനസ്സിന്റെ ഒരു രാഷ്ട്രീയ ആദർശം. പക്ഷെ അതൊക്കെ പോലെ നിൽക്കുന്നു ശ്രീ സുരേഷ് ബാബു. അധികാരമില്ലാത്ത കോൺഗ്രസിന് എത്ര പിടിച്ചു നിൽക്കാനാകും എന്നത് എല്ലാ കാലത്തും ഉയർന്ന ചോദ്യം തന്നെയാണ്. ഇപ്പോ RSS പോലെ ഒരു സംവിധാനം പുറകിലില്ല എന്ന് പറയുമ്പോൾ, ഏറ്റവും ഒടുവിൽ രാജസ്ഥാനിൽ നിന്ന് വന്ന കഥയൊക്കെ, മുമ്പിൽ തന്നെ RSS ഉണ്ട് കോൺഗ്രസിന്റെ, അതിനെ നിയന്ത്രിക്കാൻ, അതിനോടൊപ്പം ഒന്നുകിൽ മുഴുവൻ അങ്ങോട്ടേക്ക് ചേർന്ന് അല്ലെങ്കിൽ അതിന് ആ നയങ്ങൾ പിന്തുടർന്ന് എന്ന് പറയിക്കുന്നുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒവൈസിയെ കുറ്റപ്പെടുത്താം. പക്ഷെ ഒവൈസിയെ പോലുള്ളവർ പറയുന്നത്, രാജസ്ഥാനിലെ സഹോദരങ്ങളോട് പറയുന്നതൊക്കെ കേൾക്കാൻ അവിടെ കുറെ പേർ ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാൻ കോൺഗ്രസിനെ പോലെ ഒരു സംവിധാനത്തിന് അവിടെ ആകുന്നില്ലെങ്കിൽ ഉള്ളതും കൂടി ചോർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകില്ലേ എന്നതാണ് ചോദ്യം. അല്ല, അതിപ്പം ആ രൂപത്തിൽ അതിനെ കാണാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ലാൽ അതിനെ അങ്ങനെ തന്നെയേ കാണാൻ കഴിയുകയുള്ളൂ. ഏത് ഞാനതുകൊണ്ടാണ് നേരത്തെ ഡോക്ടർ സമ്പത്തിൻ്റെ അടുത്തു നിന്നൊരു അഭിപ്രായം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചത്. ഒവൈസിയുടെ അഭിപ്രായങ്ങളും ഒവൈസിയുടെ നിർദ്ദേശങ്ങളും അത് കോൺഗ്രസിനെയോ കോൺഗ്രസ് നിൽക്കുന്ന രാഷ്ട്രീയ ആദർശത്തെയോ അംഗീകരിക്കപ്പെടണം, ജനങ്ങൾ അംഗീകരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് അത് സ്വീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് വേവലാതിപ്പെടാനും ഞങ്ങൾ തയ്യാറാണ്. ആരുടെ വാക്കുകൾ ചില പക്ഷങ്ങൾ കേൾക്കും എന്നിടത്തേക്കാണ് ചോദ്യം വന്നത്. ഡോക്ടർ സമ്പത്ത്, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിന് പുറമേ നിന്നെങ്കിലും ഒരു നിയന്ത്രണം ഉണ്ടാകും, അല്ലെങ്കിൽ ഉണ്ടാകേണ്ടിയിരുന്ന മുൻകാല ചരിത്രം വെച്ച് നോക്കുമ്പോൾ നിയന്ത്രിച്ചിരുന്ന ഒരു ശക്തി തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു രണ്ട് ദശകക്കാലത്തിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPMന്റെ നേതൃത്വം പോലും ഒരു പോസ്റ്റ് പോൾ ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ മിനിമം പ്രോഗ്രാമിനോടൊപ്പം നിന്ന് കോൺഗ്രസ്സിന് നല്ല ഭരണം ഒരു കാല ഒരു ഘട്ടത്തിൽ നയിക്കാൻ പോലും സാധിക്കുന്ന രീതിയിൽ നിയന്ത്രിച്ചിരുന്ന ഒരു ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ലാതാക്കിയ ഒരു ഒരു അവസ്ഥയുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഉപദേശം നൽകിയവർ, അദ്ദേഹത്തെ ഇടതുപക്ഷത്തിനെതിരായി മത്സരിപ്പിച്ച കേരളത്തിൽ ഉണ്ടാക്കിയ ഒരു അന്തരീക്ഷം പോലും അത് നശിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു. അതാണ് ശ്രീ സുരേഷ് ബാബു പോലും
ഒരു ആശങ്കയോടുകൂടി തുടക്കത്തിൽ സംസാരിച്ചത് മറ്റൊരു അർത്ഥത്തിലാണെങ്കിൽ തന്നെയും അതിപ്പോൾ കോൺഗ്രസിന് വന്നുപെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ടോ? അതാണോ ഇനി അധ്യക്ഷ പദവിയിൽ രാഹുൽ ഇരുന്നാൽ പ്രതിപക്ഷത്തെ മറ്റു കക്ഷികളുടെ ഒരു സഹായം പോലും കിട്ടാതെയാകും എന്നൊരു തോന്നലിലൂടെ അദ്ദേഹം അത് ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവിടെ മറ്റൊരു സാധ്യത എന്താണ് കാണുന്നത്? ഡോക്ടർ ലാൽ, ഈ നമ്മുടെ ഈ സംവാദത്തിൻ്റെ ആരംഭത്തിൽ എഴുതി കാണിച്ചതായിട്ടുള്ള കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഞങ്ങൾ മൂന്ന് പേരും ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴും ഈ വാർത്താ സംവാദത്തിൽ വാസ്തവത്തിൽ ആ ചോദ്യങ്ങൾക്കുള്ള കൃത്യമായ മറുപടികൾ ഞാൻ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോലും അത് കൃത്യമായി വരുന്നില്ല. അത് അതിനൊരു മറുപടി ഡോക്ടർ ലാലിന് തന്നെ അങ്ങനെ കൃത്യമായി നൽകാനും കഴിയില്ല. കാരണം വളരെ സങ്കീർണമായ, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ വിഷയങ്ങളാണുള്ളത്. അതിന് നമുക്ക് വളരെ സങ്കീർണമായ ആ വിഷയങ്ങളെ ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾക്ക് ലളിതമായ മറുപടി പറയാൻ അത് കഴിയുകയുമില്ല. ഇവിടെ ഒരു കാര്യം, ഞാൻ അങ്ങനെ ഒരു കമൻ്റ് പറയുന്നതിൽ അനൗചിത്യം ഉണ്ട് എങ്കിൽ ദയവായി ക്ഷമിക്കണം. നമ്മുടെ ഒരു മലയാളം ചലച്ചിത്രത്തിൽ ഈ അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലേ എന്നുള്ളത് ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഈ അധ്യക്ഷ പദവി രാജിവെക്കുന്നു എന്ന് പറയുകയും അത് രാജിവെച്ച് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹം പോകരുത് എന്ന് ഇങ്ങനെ എം എൽ എമാരും എം പിമാരും പിന്നെ നേതാക്കളും എല്ലാം വരി വരിയായി നിന്ന് അങ്ങനെ തടയാനായി ശ്രമിക്കുന്നു എന്നുള്ള നിലയിലേക്കും അതിൻ്റെ വാർത്തകളും പി രാജീവിൻ്റെ ലേഖനം കടമെടുത്താൽ ഈ സത്യാനന്തര കാലത്തെ പ്രതീതികളെ പറ്റി പറയുന്നത് പോലെ ഇത്തരത്തിൽ ഇദ്ദേഹം ആ ഒരു പ്രതീതി നിർമ്മിക്കാൻ അങ്ങനെയുള്ള ചില പരിശ്രമങ്ങളുമെല്ലാം നടക്കുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്, അത് നരസിംഹറാവു, ശ്രീ പി വി നരസിംഹറാവുവിനെയും അതുപോലെ ശ്രീ സീതാറാം കേസരിയെയും. അവരുടെ എല്ലാം ഇപ്പോൾ ആരും കോൺഗ്രസ്സുകാരായിട്ടുള്ളവർ പോലും ഓർക്കാത്ത നിലയിലേക്ക്, വളരെ പണ്ടുകാലത്തെ കോൺഗ്രസ് പ്രസിഡന്റുമാരൊന്നും ആയിരുന്നില്ല. അവരാണ് രാജിവെച്ചിരുന്നത് എങ്കിൽ ഈ പറയുന്നത് പോലെ പിന്നാലെ പോകാനായിട്ട് ആരും ഉണ്ടാവില്ല. പെട്ടിയെടുക്കാനായി നടന്ന പല പാർലമെൻ്റ് അംഗങ്ങൾ, അതിൽ ചിലരൊക്കെ ഇപ്പോഴും പാർലമെൻ്റ് അംഗങ്ങളായിട്ട് തന്നെയുണ്ട്, കോൺഗ്രസ് നേതാക്കൾ, ചങ്ങാതിമാർ, അവർ പോലും ഈ പറയുന്നവരുടെ പുറകെ ഒരു കടലാസ് കഷ്ണം എടുക്കാനായിട്ട് പോവില്ലായിരുന്നു. ഇവിടെ ഒരർത്ഥത്തിൽ ശ്രീ കെ വി എസ് ചേട്ടൻ സൂചിപ്പിച്ച ഒരു കാര്യം, അത് അദ്ദേഹം അത് രാഷ്ട്രീയമായ ഒരു മറുചേരിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എങ്കിൽ പോലും നെഹ്റു കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ ഉണ്ടാവണം ഇങ്ങനെ ഈ കോൺഗ്രസിനെ നയിക്കാൻ എന്നുള്ളത് പോലെയുള്ള എന്തോ ഒരു വല്ലാത്ത മാനസികാവസ്ഥ കോൺഗ്രസിനെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളത് അത് അവർ തന്നെ സ്വയം പരിശോധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചൊന്നും അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല എങ്കിൽ പോലും ഇതിൽ ലാൽ സൂചിപ്പിച്ച ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വലിയ മതനിരപേക്ഷ പാർട്ടി എന്നുള്ള ആ റോൾ നിർവഹിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്നുള്ളത്. ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു, ഒന്നാം യു പി എ ഗവൺമെൻറ്റിന് പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ നൽകിയ പിന്തുണ, അത് ഇടതുപക്ഷ പാർട്ടികൾ പിന്തുണ പിൻവലിക്കാൻ ഇടയായ സാഹചര്യം ഇൻഡോ യു എസ് ആണവ കരാറാണ്. പാർലമെൻറ്റിൻ്റെ അറിവും സമ്മതവും അംഗീകാരവും ഇല്ലാതെയും അന്ന് പൊതു മിനിമം പരിപാടിക്ക് പിന്തുണ നൽകിയിരുന്ന കക്ഷികളെ പോലും വിശ്വാസത്തിലെടുക്കാതെയും അമേരിക്കയുടെ ഈ ജസ്റ്റ് ലൈക്ക് പ്ലേയിങ് സെക്കൻഡ് ഫിഡിൽ ടു ദ യു എസ് ഇൻട്രസ്റ്റ് എന്ന് പറയാവുന്ന നിലയിലേക്ക്, അങ്ങനെ അമേരിക്കയുടെ ഒരു സാമന്ത രാഷ്ട്രമായി നമ്മൾ പല കാരണങ്ങളാൽ മാറുന്നു. അതൊരു ആ ഇൻഡോ യു എസ് ആണവ കരാർ എന്നുള്ളത് അതൊരു ഈ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പും അതൊരു യുദ്ധതന്ത്ര പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല എല്ലാ അർത്ഥത്തിലും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ബാധിക്കുന്ന നിലയിലേക്ക് അത്തരം കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതിൽ പ്രതിഷേധിക്കുകയും ആ പിന്തുണ പിൻവലിക്കുകയും ചെയ്തതും. അടുത്ത് പിന്നെ ഉണ്ടായത് എന്താണ്? അടുത്ത് പിന്നെ ഉണ്ടായത് ഈ ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകരുടെ ഭാഷയിൽ പറഞ്ഞാൽ ബീറ്റ് ദ ലെഫ്റ്റ് കിൽ ദ ലെഫ്റ്റ് എന്നുള്ള നിലയിലേക്കാണ്. അതിൽ ബി ജെ പിയും കോൺഗ്രസും എല്ലാം അത്തരത്തിൽ അന്ന് എടുത്തതായിട്ടുള്ളൊരു നിലപാടുണ്ട്, മാധ്യമങ്ങൾ എടുത്തൊരു നിലപാടുണ്ട്, അത് ഇടതുപക്ഷത്തെ വകവരുത്തുക എന്നുള്ള നിലയിലേക്ക് അത്തരത്തിൽ വന്നത് അതെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പുകളിലേക്ക് പിന്നീടുള്ള ചരിത്രത്തിലെല്ലാം അപ്പോഴെല്ലാം നമ്മൾ കാണുന്ന എന്താണ്, ഇന്ത്യയിലെ കോർപ്പറേറ്റുകളിൽ നിന്നും വിദേശ കോർപ്പറേറ്റുകളിൽ നിന്നും ആയിരക്കണക്കിന് കോടിക്കണക്കിന് രൂപകളാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഈ രണ്ട് ബൂർഷ്വാ പാർട്ടികളിലേക്ക് മുഴുകിയത്. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ ഏറ്റവും കൂടുതൽ കിട്ടിയ പാർട്ടി ഏതാണ്? അപ്പോൾ ഇത് 1991 ഈ നവലിബറൽ സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായുള്ള അനിയന്ത്രിതമായിട്ടുള്ള സ്വകാര്യവൽക്കരണവും അങ്ങനെയുള്ള ആ ഒരു പ്രക്രിയ കോൺഗ്രസ് ആരംഭിച്ചതാണ്. ഇവിടെ നിന്നാണ് ഇടതുപക്ഷത്തിൻ്റെതായ ഒരു എതിർപ്പ്, ആ എതിർപ്പ് വല്ലാതെ അതിൻ്റെ കരുത്ത് കൂടുന്നതും. ഈ ഇങ്ങനെ കോൺഗ്രസ് തുറന്നുവിട്ട ഭൂതത്തെയാണ് ബി ജെ പി ആ വിധത്തിൽ ആവാഹിച്ച് അത് കോൺഗ്രസിൻ്റെ നയപരിപാടികൾ കൂടുതൽ തീവ്രതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. ഞങ്ങളെതിർക്കുന്നതും
ഇപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുന്നതും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അപ്പോഴും ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ട്രേഡ് യൂണിയനുകളുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങളിൽ സി ഐ ടി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾ എടുക്കുമ്പോൾ ബി എം എസും ഐ എൻ ഡി യു സിയും ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകൾ അവിടെ രാഷ്ട്രീയം എന്തൊക്കെ ആയിരുന്നാലും അവരുൾപ്പെടെ ഇത്തരം കാര്യങ്ങളിൽ എടുക്കുന്നത് ഞങ്ങളോട് ചേർന്ന് അത്തരത്തിൽ പലപ്പോഴും ഒരു ഐക്യനിര പലയിടങ്ങളിലും അത്തരത്തിൽ ഒരുമിച്ച് കൂടാനും അത്തരത്തിൽ പ്ലാറ്റ്ഫോം ഷെയർ ചെയ്യാനും അത്തരത്തിൽ ആ മുദ്രാവാക്യങ്ങൾ പങ്കിടാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ചോദ്യങ്ങളിൽ ഇവിടെ ചോദിച്ചത് ഒവൈസിയെ പറ്റിയൊരു ചോദ്യം ശ്രീ സുരേഷ് ബാബു ചേട്ടൻ ചോദിച്ച ഒരു കാര്യം, ഒവൈസിയുടെ രാഷ്ട്രീയത്തോടൊന്നും ഞങ്ങൾക്കാർക്കും യാതൊരു യോജിപ്പുമില്ല. നേരത്തെ ഈ ഒരു ചർച്ചയിൽ തന്നെ ലാൽ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സിനെ ഒരു കാലത്ത് കോൺഗ്രസ്സിന് പിന്നിൽ നിന്ന് ചില നയപരിപാടികൾ അത്തരത്തിൽ രൂപീകരിക്കുന്നതിന് രാഷ്ട്രീയ സ്വയം സേവക സംഘമാണ് വാസ്തവത്തിൽ അത്തരത്തിൽ പല കാര്യങ്ങൾ അന്ന്, കാരണം കോൺഗ്രസിൻ്റെ അപ്രമാദിത്വത്തിൻ്റെ ഒരു കാലമാണ് പകരം വയ്ക്കാനായി. ഇപ്പോൾ ജനസംഘമോ അത്തരത്തിലുള്ള പാർട്ടികളോ അല്ലെങ്കിൽ പിന്നീട് ബി ജെ പി വന്നപ്പോൾ പോലും ആ വിധത്തിലേക്കൊന്നും വളർന്നു വന്നിട്ടില്ല. അന്ന് ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും കോൺഗ്രസ്സാണ്, കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എന്ന്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ നിങ്ങൾ നോക്കുക, ഇപ്പോൾ ഇന്നിപ്പോൾ ആർ എസ് എസിൻ്റെ രാഷ്ട്രീയ സംഘടനയാണ് ബി ജെ പി എന്ന് പൊതുവിൽ പറയാമെങ്കിലും അങ്ങനെയാണ് എങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടി, എൻ ഡി എഫിൻ്റെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള എസ് ഡി പി ഐ, ഇവരെല്ലാവരും കേരളത്തിൽ ഇവരെല്ലാം പരസ്യമായി പിന്തുണ നൽകി ആളുകൊണ്ടും അർത്ഥം കൊണ്ടും എല്ലാ വിധത്തിലുള്ള സഹായവും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കോൺഗ്രസിന് വേണ്ടി തന്നെയാണ് നടത്തിയത്. പറയുന്നുണ്ടോ എന്നുള്ളതാണ് അതാണ് ഇപ്പോ ചോദ്യമായി വന്നത്. അത് വോട്ട് ചെയ്തവരെല്ലാവരും ആ അർത്ഥത്തിൽ ഇപ്പൊ തിരിച്ചു ചിന്തിക്കുന്നുണ്ടോ എന്ന് കൂടി കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ തിരിച്ചു വരാം. ശ്രീ കെ വി എസ്, അപ്പൊ ഈ കാര്യത്തിൽ രണ്ട് ചിന്തകൾ. ഒന്ന്, മധ്യപ്രദേശിലും രാജസ്ഥാനിലും അധികാരം ഇപ്പോൾ സംസ്ഥാനത്തില്ലെങ്കിലും അങ്ങനെയാണെങ്കിൽ വിഷമിക്കേണ്ടതില്ല, നയങ്ങൾ ഒരുപോലെയാണ് എന്ന് ഉള്ളത് സന്തോഷിപ്പിക്കുന്നുണ്ടോ ബി ജെ പിയെ എന്നത്. അതുപോലെ എല്ലായിടത്തും ഇതുപോലെ പിടിച്ചെടുക്കേണ്ടതില്ല, അതിങ്ങനെ പതുക്കെ പതുക്കെ നിറം മാറി ഞങ്ങളുടെ ഭാഗത്തേക്ക് ആയിക്കൊള്ളും എന്നൊരു ചിന്തയ്ക്കും കൂടി വക. ഇപ്പോൾ തലപ്പത്തും അങ്ങ് ഉപദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ, കോൺഗ്രസിന് അങ്ങനെ വരികയാണെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമാകും. ഈ രണ്ടാം ഊഴത്തിൽ ഇപ്പോൾ മോദി വന്ന ഘട്ടത്തിൽ ഇനി തന്ത്രം ഇങ്ങനെയാണോ പോകുക? സമ്മർദ്ദങ്ങൾ ആവശ്യത്തിന് കൂടുതൽ കൊടുക്കുക, നെഹ്റുവിനെ അധികം പറയാതിരിക്കുക. കഴിഞ്ഞ തവണ ഒരു തവണയെങ്കിലും പറഞ്ഞു എന്ന് ഡോക്ടർ സമ്പത്ത് ഓർത്തെടുത്തു. ഇനിയിപ്പോൾ അത്രയും പോലും ഇല്ലാതെ ഇങ്ങനെ ഒഴിവാക്കുക. ഒരു അഞ്ചു കൊല്ലം കൂടി കഴിയുമ്പോഴേക്കും പൂർണ്ണമാകും കയ്യിൽ, അറിയാതെ തന്നെ എല്ലാം ഒന്നായി മാറുന്ന ഒരു അവസ്ഥ, ഒരു മായ അവസ്ഥ. ശ്രീ കെ വി എസ്. കഴിഞ്ഞ മധ്യപ്രദേശ് രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം ലാലിൻ്റെ ഒക്കെ മുമ്പിൽ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഓർമ്മ. അവിടുത്തെ കമൽനാഥും ജ്യോതിരാദിത്യ സിന്ധ്യയും രാഹുൽ ഗാന്ധിയും ഒക്കെ കാവ്യ വസ്ത്രം അണിഞ്ഞ്, കഴുത്തില് എന്താ പറയാ രുദ്രാക്ഷ മാലയെ അണിഞ്ഞ്, ഭസ്മവും കുറിയിട്ട് ആശ്രമങ്ങളും അമ്പലങ്ങളും കയറി ഇറങ്ങി നടന്നത് നമ്മൾ കണ്ടതല്ലേ. അവിടെ ഗോശാലകൾ ഉണ്ടാക്കാനും ഗോസംരക്ഷണത്തിനുള്ള പദ്ധതി ആവിഷ്കരിക്കാനും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ കോൺഗ്രസ്സുകാർ വാഗ്ദാനം ചെയ്തത് നമ്മൾ കണ്ടതല്ലേ. അപ്പൊ അവര് നൽകിയ വാഗ്ദാനങ്ങൾ അവരിന്ന് പാലിക്കുന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവര് ജനങ്ങൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങളാണ് നൽകിയത്. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നതിനേക്കാൾ വലിയ ഹിന്ദുത്വ ആശയങ്ങളാണ് ആ രണ്ട് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലുമുണ്ട് കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്നത്. ആ ആശയങ്ങള് ഇന്ന് അവര് രാജസ്ഥാനിൽ നിന്ന് ഇപ്പോൾ കേട്ട കഥ ശ്രീ സുരേഷ് ബാബു അവതരിപ്പിച്ചത് അതൊരു നിയമ പ്രശ്നം മാത്രമായിട്ടാണ്. അപ്പൊ അങ്ങനെ കാണണ്ട എന്നാണോ കെ വി എസ് പറയുന്നത്? അതൊരു ഒരേ ജനുസിൽ പെട്ട കാര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകുന്നു. അല്ല ഞാൻ ചോദിക്കുന്നത് ഗോസംരക്ഷണം ഒരു പാർട്ടി അജണ്ടയായിട്ട് ഒരു സർക്കാരിന്റെ അജണ്ടയായിട്ട് പ്രഖ്യാപിച്ചവരാണ് ഇവര്. അപ്പോ ഗോക്കളെ കൊല ചെയ്യുന്നവരെ ഗോക്കളെ മോഷ്ടിക്കുന്നവർക്കെതിരായിട്ട് കേസെടുക്കാനുള്ള ബാധ്യതയും ചുമതലയും ആ സർക്കാരിനില്ലേ? അതാണ് അവർ നടപ്പിലാക്കുന്നത് എന്ന് വിചാരിച്ചാൽ മതി. അതിൽ ലാലോ സമ്പത്തോ സുരേഷ് ബാബുവിന് വ്യക്തിപരമായിട്ടോ എതിർപ്പുണ്ടെങ്കിലും അതവർ ചെയ്യട്ടെ.
അത് അത് അവിടുത്തെ അവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ താല്പര്യമാണെങ്കിൽ അതിനനുസരിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയാനും വിശ്വസിക്കാനുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടി പറയാം, ഇത് ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഭോപ്പാലിൽ മത്സരിച്ചത് സാധി പ്രജ്ഞയാണ്. അവരെക്കുറിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. മറുഭാഗത്തുണ്ടായിരുന്ന ദിഗ്വിജയ് സിംഗ് ആണ്, കോൺഗ്രസിന്റെ ദീർഘകാലമായിട്ടുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്നു, മധ്യപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്നു, സീനിയർ മോസ്റ്റ് നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം ഒരു ഒരു ബാറ്ററി സ്വാമിയെയും വിളിച്ചുകൊണ്ട് കൊന്ന് ഒരു മൈതാനത്ത് നടത്തിയ യജ്ഞത്തിന്റെ ചിത്രം നമ്മൾ കണ്ടില്ലേ? അനവധി സന്യാസിമാരെ വിളിച്ചു നിർത്തിയിട്ട് അവരെന്താ മുന്നോട്ട് വയ്ക്കുന്നത്? ബി ജെ പി പോലും അത്തരത്തിലുള്ള ഒരു മഹായജ്ഞങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിട്ടുണ്ടാവില്ല. അതാണ് കോൺഗ്രസ് നടത്തിയത്. അപ്പൊ കോൺഗ്രസ് ഇന്ന് പിന്തുടർന്നു വരുന്നത് ബി ജെ പി മുന്നോട്ട് വച്ചിട്ടുള്ള ആശയഗതികൾ തന്നെയാണ്. അത് നല്ലതാണ്, അത് സന്തോഷകരമാണ് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അത് അവർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അവർ അവരുടെ അവരുടെ ആവശ്യം എന്തായിരുന്നു? ഹിന്ദുത്വ ആശയങ്ങൾ തന്നെയായിരുന്നു. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കഴിഞ്ഞ തവണത്തെ പോരാട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരേ അജണ്ട തന്നെയായിരുന്നു, ഒരേ ആശയഗതി തന്നെയായിരുന്നു. ഇപ്പൊ കോൺഗ്രസ്സുകാർ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത് നല്ലത് തന്നെയാണ്. ബി ജെ പി അതിനൊക്കെ പിന്തുണ കൊടുക്കുമായിരിക്കും. രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും പുതിയ പുതിയ നിലപാട് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ലതാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ശരി, ശ്രീ പി എം സുരേഷ് ബാബു, താങ്കൾ കേട്ടല്ലോ ശ്രീ കെ വി എസിന്റെ നിരീക്ഷണം. അതായത് രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ സംസ്ഥാന സർക്കാരിനെ തെരഞ്ഞെടുത്തതിനെ അദ്ദേഹം വെറുക്കുന്നില്ല. സംഘപരിവാർ ഇപ്പോൾ അങ്ങനെയാണ് കാണുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ സംസ്ഥാന രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സംസ്ഥാന സർക്കാരിന്റെ രൂപത്തെ സംഘപരിവാർ അനുകൂലിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് അവിടെ നിന്ന് കിട്ടിയ വോട്ടും രണ്ടും ഒരുപോലെ എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസ് എങ്ങനെ കാണും? ഞാനത് വളരെ കൗതുകത്തോടു കൂടിയാണ്, കെ വി എസിൻ്റെത് മാത്രമല്ല ഡോക്ടർ സമ്പത്തിൻ്റെതും പരാമർശങ്ങൾ ശ്രവിച്ചത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കോൺഗ്രസിനെ ഒന്ന് ഫിനിഷ് ചെയ്യുക എന്നുള്ള മിനിമം അജണ്ടയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നത് മനസ്സിലാക്കാൻ എനിക്ക് മാത്രമല്ല, എനിക്കിപ്പോൾ അത് കഴിയാൻ ബാധ്യതപ്പെട്ട ഒരാളാണ്, പക്ഷെ പ്രേക്ഷകരും ഈ ചാനലിൻ്റെ പ്രേക്ഷകർക്കും അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരാൾ കോൺഗ്രസ് ഹിന്ദുത്വ സമീപനത്തെ എടുക്കുന്നു എന്ന് പറഞ്ഞ് അതിനെ എതിർക്കുകയും അത് തെറ്റാണെന്ന് സമർത്ഥിക്കുകയും, മറ്റൊരാൾ ഹിന്ദുത്വ സമീപനം കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു, അത് ശുഭോതർക്കമാണ്, അത് സ്വാഗതാർഹമാണ്, അതാണ് വേണ്ടത് എന്നുള്ള നിലയ്ക്ക് അതിനെ അംഗീകരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ ഇവർ ഈ ഒരു സമീപനത്തിലേക്കാണ്. അല്ല, അതൊക്കെ ഞാൻ വരുന്ന അതെല്ലാം വരുന്നേ, അങ്ങനെയൊക്കെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ സംഗതിക്കൊക്കെ വരും. അത് ഞാൻ പറഞ്ഞല്ലോ, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ സംഘടനാ ശൈലിയല്ല കോൺഗ്രസിൻ്റെത്, ബി ജെ പിയുടെ സംഘടനാ ശൈലിയല്ല കോൺഗ്രസിൻ്റെത്. ബി ജെ പി എന്താ അധികാരത്തിൽ നിൽക്കുമ്പോൾ മാറുന്നില്ലേ? രണ്ട് തവണയല്ലേ പാടുള്ളൂ പിന്നെ കോൺഗ്രസ് ബി ജെ പിയുടെ പ്രസിഡന്റിന്, ബി ജെ പിയുടെ പ്രസിഡന്റിന് പ്രസിഡന്റായിരിക്കുന്ന അമിത്ഷായ്ക്ക് തുടരാൻ ഭരണഘടനാപരമായ എന്ത് അവകാശമുള്ളത്? അല്ല, ഈ ശൈലിയിലായിരുന്നു ശ്രീ പി എം സുരേഷ് ബാബു രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷവും കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു, പലയിടത്തും പ്രാദേശിക കക്ഷികൾക്ക് നല്ല ബലമുണ്ടായിരുന്നു. ബി ജെ പി ഈ അർത്ഥത്തിൽ രാജ്യം മുഴുവൻ ഭരിക്കുമെന്നോ പലയിടത്തേക്കും എത്തി വരുമെന്നോ ആരും കരുതിയില്ല. ഇപ്പൊ അങ്ങനെയല്ല സ്ഥിതി. അപ്പോഴും ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അതിൽ പഴയ ചരിത്രം എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ ശ്രീ സുരേഷ് ബാബു, തർക്കത്തിന് വേണ്ടി മാത്രം അത് ഉപയോഗിക്കരുത്. അല്ല, ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ കാര്യമായ ആളില്ല, ഞങ്ങൾക്ക് ഗുജറാത്തിൽ കാര്യമായ ആളില്ല, ഞങ്ങൾക്ക് ഉത്തർപ്രദേശിൽ കാര്യമായ ആളില്ല. എന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് കൊടുവാളെടുത്ത് നടക്കാനാണോ കോൺഗ്രസ്? പക്ഷേ ഞങ്ങൾ മുതിരാത്തത് ഒരു ചെറിയ ഉദാഹരണം, അങ്ങ് പലതും ചൂണ്ടിക്കാട്ടി അഖിലേഷ് യാദവ് അങ്ങനെ പറഞ്ഞു, മറ്റുള്ളവർ ഞങ്ങളെ കൂട്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. കെജ്രിവാളിനോട് ഹരിയാനയിലും അല്ലെങ്കിൽ ഡൽഹിയിലും ഒക്കെ കണ്ട കാഴ്ചകൾ എന്തായിരുന്നു? ഒരിടത്തും ഞങ്ങൾ സഖ്യത്തിന് രാഷ്ട്രീയമായി യോജിക്കുന്ന ആളുകളുമായി സഖ്യത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഈ അരി മറ്റതെല്ലാം മുഴുവൻ ഞാൻ പറഞ്ഞല്ലോ, യു പിയും പശ്ചിമബംഗാളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. എന്തായിരുന്നു ഹരിയാനയിലും ഡൽഹിയിലും? ഡൽഹിയിൽ നടന്നത് എ പിയുടെ
ഡൽഹിയിലെ സഖ്യത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി അവസാനം ആ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് രാജസ്ഥാനിലും ക്ഷമിക്കണം ഞങ്ങൾക്ക് ഹരിയാനയിലും അതേപോലെ തന്നെ പഞ്ചാബിലും വേണം എങ്കിൽ മാത്രമേ ഞങ്ങൾ സംവിധാനത്തിലുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളെ കൂടെയുള്ള നാലാളെ കൂടെ നിർത്തിയിട്ട് വേണ്ടേ നിങ്ങളെ കൂടെയുള്ള ആളുകളെ കൂട്ടാൻ? അതിനുള്ള സൗകര്യം പോലും തരാതെ നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുക, പുറത്തുനിന്നുള്ള ആളുകൾ, പുറത്തുനിന്നുള്ള പാർട്ടികൾ ഡിക്റ്റേറ്റ് ചെയ്യുക, ആ ഡിക്റ്റേഷൻ ഞങ്ങളെ ഏറ്റെടുക്കുക, ഞങ്ങൾ സ്വയം ബലിയർപ്പിക്കുക, ആ സംവിധാനത്തിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. ഞങ്ങൾ ചെറുതാണെങ്കിൽ ചെറുത്, തെറ്റ് കുറവേ ഉള്ളൂ എങ്കിൽ കുറവ്, അങ്ങനെയൊക്കെ വലുതായി വരും. ഇപ്പൊ സി പി എം പിരിച്ചുവിടണമെന്നൊന്നും പറയുന്ന ആളല്ല ഞാൻ. സി പി എമ്മിന് ക്രമേണ അംഗസംഖ്യകൾ കുറഞ്ഞോണ്ട് വരികയല്ലേ, അതുകൊണ്ട് സി പി എം ഇല്ലാണ്ടായി പോകണം അല്ലെങ്കിൽ ഇല്ലാതായി പോകുന്നു എന്ന് പറയുന്ന മൗഢ്യമൊന്നും എന്റെ ഭാഗത്തില്ല. കോൺഗ്രസും ഇല്ലാതായി പോകുമെന്നില്ല. ഒരു രാഷ്ട്രീയ സഖ്യങ്ങൾ ഉണ്ടാവും, ഒരു ക്ഷമിക്കണം സഖ്യമല്ല, ഒരു രാഷ്ട്രീയ ചേരുതിരിവുകൾ ഉണ്ടാവും. ആ ചേരുതിരിവുകളിൽ കോൺഗ്രസ് തിരികെ വരും. അതങ്ങനെ വരട്ടെ, പക്ഷെ അപ്പോഴും ശ്രീ സുരേഷ് ബാബു ഇതൊരു നല്ല അവസരമായി കോൺഗ്രസ് കാണുന്നുണ്ടോ? ശ്രീ രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇതിനപ്പുറം ഇനി ഒരു അവസരമില്ല എന്ന് കരുതുന്നത് കൊണ്ടാകാം നിങ്ങളെ ഇത്രയും കാത്തു നിർത്തിച്ചത്, എന്നിട്ടും ഒന്നയയാത്തത് ഇനി നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അല്ല, നേരത്തെ ഡോക്ടർ സമ്പത്ത് പറഞ്ഞതുപോലെ അയ്യോ അച്ഛാ പോവല്ലേ എന്നുള്ള കരച്ചിലുകൾക്ക് ഇനി സ്ഥാനമുണ്ടോ? അതൊക്കെ മാറ്റിക്കൊണ്ട് ഒരു പരീക്ഷണത്തിന് ഇതാണ് പറ്റിയ അവസരം എന്നുള്ള ഒരു ജനാധിപത്യ പോയി രാജ്യം മുഴുവൻ അങ്ങനെ ഇളക്കാനുള്ള ഒരു ഒരു സംവിധാനത്തിന് സാധ്യതയുണ്ടോ? വിദൂര സാധ്യത അല്ല. ഞാൻ അതിനകത്ത് ദയവ് ചെയ്തിട്ട് അങ്ങയോട് വളരെ എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമുണ്ട്. കോൺഗ്രസിന്റെ ഈ ഒരു പ്രസിഡന്റ്ഷിപ്പിന്റെ കാര്യത്തിനെ കുറിച്ചുള്ള ഒരു ഒരു തീരുമാനമെടുക്കാൻ ഞങ്ങളെ ഒന്ന് അനുവദിക്കുക. വല്ലാതെ ഈ രാജ്യത്തെ കോൺഗ്രസ് ബഹുമാനത്തോടുകൂടി എല്ലാ ബഹുമാനവും ശ്രീ സുരേഷ് ബാബുവിനും കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഒക്കെ നൽകിക്കൊണ്ട് പറയുകയാണ്, ഈ രാജ്യം മുഴുവൻ അത് തന്നിരിക്കുന്നു, നിങ്ങൾക്ക് അതിനുള്ള അവസരവും സമയവും തന്നു, ഒന്നും കാണിക്കുന്നില്ല. കോൺഗ്രസ് തന്നെ അവസാനം ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ എല്ലാവരും രാജിവെച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ആളുകൾ ചോദിക്കുന്നത്, വഴിയെ പോകുന്നവർ ചോദിച്ചു തുടങ്ങുന്നത് എന്തു പറ്റി, നിങ്ങൾക്ക് പറ്റുന്നില്ലേ എന്ന്. തിരിച്ച് കുറച്ച് ദിവസം കൊണ്ട് ആളുകൾ കൊണ്ട് തിരികെ ചോദിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും, അതിലൊന്നും വേവലാതി പോകേണ്ട കാര്യമില്ലെന്നേ. കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ല, കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ലാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ ഫംഗ്ഷൻസ് ഒന്നും നടക്കാതെ പോകുന്നില്ല, ഒന്നും പോകുന്നില്ല. പാർലമെന്റിന്റെ കാര്യങ്ങളിലൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. ശ്രീ സമ്പത്ത്, ഡോക്ടർ സമ്പത്ത് ഇവിടെ പറഞ്ഞ ഒരു കാര്യം ഞാൻ എന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചുള്ള പരാമർശത്തിൽ പ്രതിരോധിക്കുന്നതിൽ കോൺഗ്രസ് അംഗങ്ങൾ ദുർബലത കാണിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അതിനകത്ത് ശുഷ്കാന്തി കാണിക്കായ്മയുണ്ടോ എന്നുള്ളത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞാനത് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇങ്ങനെ കേരളത്തിൽ പരാമർശമുണ്ട്, എന്താണ് അതിന്റെ വിശദീകരണം എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകന്മാരും കോൺഗ്രസിന്റെ എംപിമാരും ചാടി എഴുന്നേറ്റ് അതിനോട് പ്രതികരിക്കേണ്ടതാണ് എന്നാണ് എന്റെ വിശ്വാസം. അത് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ വീഴ്ചയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ചൂണ്ടിക്കാണിച്ചു തന്നതിൽ ശ്രീ സമ്പത്തിനോട് എനിക്ക് വളരെ ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. അത് അതല്ലാതെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുരേഷ് ബാബു ഇപ്പോഴും വളരെ പ്രതീക്ഷയിൽ തന്നെയാണ് ശ്രീ സമ്പത്ത്. അപ്പോ ആ പ്രതീക്ഷ ഒരുപക്ഷെ പാർലമെന്റിൽ വളരെ ചുരുക്കി പറയുകയാണ്, നമുക്ക് ഒരു മിനിറ്റിനകത്ത് ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന അംഗങ്ങളൊക്കെ അവിടെ പോയി ഒരുപക്ഷെ ചാടി എഴുന്നേറ്റ് വലിയ ശബ്ദം ഉണ്ടാക്കിയാലും എത്ര ശബ്ദം കേൾക്കുമെന്നുള്ളതൊക്കെ അങ്ങേക്ക് അറിയാവുന്നതാണ് അവിടുത്തെ അവസ്ഥയൊക്കെ. അത് മതിയോ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി മുന്നോട്ട് പോകാൻ, അവിടെ അധ്യക്ഷനില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും എന്ന്? അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് ഒരു ശീലമാക്കാം എന്നൊരു തോന്നൽ ഉണ്ടാകുന്നത് ശരിയാണോ ശ്രീ സമ്പത്ത്? അല്ല, അത് ഒട്ടും ശരിയല്ല. നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചർച്ചയിലെല്ലാം പങ്കെടുക്കുമ്പോഴും വാസ്തവത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ അതിൻ്റെ സംഘടനാപരമായിട്ടുള്ള കെട്ടുറപ്പ്, അതിൻ്റെ ശൈലി, അത്തരം കാര്യങ്ങൾ, അതെല്ലാം നല്ല കീഴ്വഴക്കങ്ങൾ സൃഷ്ടിക്കുന്നതിന് ജനാധിപത്യ പ്രക്രിയയിൽ രാഷ്ട്രീയ പാർട്ടികൾ അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത്. നമ്മളല്ലാതെ ഇപ്പോൾ ഈ ഒരു ചർച്ചയിലായിരുന്നാലും ഇപ്പോൾ കോൺഗ്രസിനെ അടച്ചാക്ഷേപിക്കാൻ, ഇപ്പോൾ കെ വി എസ് ചേട്ടനായാലും ഞാനായാലും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തോട് എതിർപ്പുള്ളപ്പോഴും നമ്മൾ അങ്ങനെ അതിനെ അടച്ചാക്ഷേപിച്ചുകൊണ്ടല്ല ഈ ഒരു ചർച്ചയിൽ, കേരളി പീപ്പിളിൻ്റെ ഈ ഒരു ചർച്ചയിൽ അങ്ങനെയല്ല നമ്മൾ വന്നത്. വാസ്തവത്തിൽ കോൺഗ്രസ് വളരെ ദീർഘകാലത്തെ പാരമ്പര്യമുള്ളൊരു പാർട്ടി എന്നുള്ള നിലയിൽ, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ ഏറ്റെടുക്കാനും അതിൽ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ റോള് നിർവഹിക്കുന്നതിനും അതിൻ്റെ നേതൃത്വം, ഇപ്പോൾ ആ നേതൃത്വം ഒരു ശൂന്യത, അവിടെ ഒരു വാക്വം ഉണ്ട് എങ്കിൽ അത് വല്ലാത്തതായിട്ടുള്ള ഈ പ്രത്യാഘാതങ്ങളാണുള്ള വാക്ക്. ആ പാർട്ടിയിൽ മാത്രമല്ല, അത് ദേശീയ രാഷ്ട്രീയത്തിലും വലിയ പ്രത്യാഘാതം.
തർക്കങ്ങൾ ഉളവാക്കുന്നത്. തീർച്ചയായും അല്ലാതെ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുകയായിരുന്നില്ല, കോൺഗ്രസിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിനെ ആഘോഷിക്കുകയായിരുന്നില്ല. അത് ഈ ചർച്ചയിൽ പങ്കെടുത്ത ആരുമല്ല, ഡോക്ടർ സമ്പത്തും അല്ല, കെ വി എസും അങ്ങനെ അല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ രാഷ്ട്രീയം കണ്ടെത്തി ഞാൻ ചോദ്യം ഉന്നയിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഒരിക്കലും അദ്ദേഹം അത് മനഃപൂർവ്വം പറഞ്ഞതായിട്ട് ഞാൻ കാണുന്നുമില്ല. ശ്രീ പി എം സുരേഷ് ബാബു ഏറ്റവും ഒടുക്കം ഒരുപക്ഷെ അങ്ങയ്ക്കും വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയ ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് രാജ്യം ചോദിക്കുന്നതാണ്. ഇതിനി കോൺഗ്രസ് നാളെ നേരിടാൻ പോകുന്നതാണ്, അതിന് ഫീൽഡിൽ ഉത്തരം വേണ്ടി വരും എന്നതാണ് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാകുന്നത്. വളരെ നന്ദി ചർച്ചയിൽ ചേർന്നതിന് ഡോക്ടർ സമ്പത്ത്, ശ്രീ പി എം സുരേഷ് ബാബു, ശ്രീ കെ വി എസ് ഹരിദാസ്. ന്യൂസ് ആൻഡ് ന്യൂസ് വാർത്താസംവാദം അവസാനിക്കുന്നു.